നിങ്ങൾക്കെല്ലാവർക്കും മിസസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സീതപ്പഴം വെച്ചിട്ട് ഒരു അടിപൊളി ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ചേരുവയും കൂടി മിക്സഡ് ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഫ്രീസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൽ മൈദയോ കോൺഫ്ലോറോ അരിപ്പൊടിയോ ഗോതമ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൊടുത്തേക്കണം, ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് സീതപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ടാക്കിയിട്ട് ഞെട്ട് മാറ്റിയിട്ട് നമുക്കിതിലെ കഴമ്പ് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സിഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സീതപ്പഴത്തിൻ്റെയും കഴമ്പ് മൊത്തം ഇതുപോലെ മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് വിപ്പ് ചെയ്ത് അല്ലെങ്കിൽ പൾസ് ചെയ്തെടുക്കാം. ഇതിലെ കുരു ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അധികം നേരം അടിക്കരുത്, കുരു അടയാതെ നമുക്ക് കിട്ടണം. ഒന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി. ഇതാ വിപ്പ് ചെയ്തപ്പോൾ കുരുവെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ടിട്ട് കുരു ഒന്ന് പറക്കി മാറ്റാം. ഇവിടെ ഞാൻ കുറച്ച് കഴമ്പെടുത്ത് മാറ്റുന്നുണ്ട്. ഐസ്ക്രീമിൽ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ മാറ്റിയാൽ മതിയേ. അപ്പോൾ കുരുവെല്ലാം മാറ്റിയിട്ട് വീണ്ടും നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ്ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ടോട്ടൽ 2 കപ്പ് പാലാണ് ആവശ്യം. 1 കപ്പ് ഓൾറെഡി നമ്മൾ ഒഴിച്ചു കൊടുത്താണ്, ഇനി 1 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണേന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കാനുള്ളത്. മധുരം അത്യാവശ്യം നന്നായിട്ട് വേണ്ടവർക്ക് 1/2 കപ്പ് മുഴുവനും ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് 1 or 2 tablespoons കുറച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിക്ക് പകരം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി 1/2 കപ്പ് വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ പാൽപ്പാടയോ ചേർത്ത് കൊടുക്കാം. പാൽപ്പാട് ചേർക്കുമ്പം ഫ്രീസറിൽ വെച്ച പാൽപ്പാട ആകരുതേ. പാൽപ്പാട വെച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് 2 ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് രാഗിപ്പുല്ല് കൊണ്ടുള്ള ഐസ്ക്രീമും പിന്നെ ഒരു വാനില ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് 1/2 മിനിറ്റ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുണ്ട് ഒരു പകുതി ക്രീം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്തിട്ട് ലിഡ് ഇട്ടിട്ട് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. ഒന്നിന് നമുക്ക് കുറച്ച് നട്ട്സും സീതപ്പഴത്തിൻ്റെ നമ്മൾ മാറ്റി വെച്ച കുറച്ച് കഴമ്പ് ഇട്ട് കൊടുക്കാം. നിർബന്ധമില്ല കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ബാക്കി പകുതി ക്രീം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിലും കുറച്ച് പിസ്തയും കാഷ്യൂ നട്ട്സും പിന്നെ നമ്മൾ സീതപ്പഴത്തിൻ്റെ കുറച്ച് കഴമ്പും മാറ്റി വെച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്തിട്ട് ലിഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 കണ്ടെയ്നറും ഫ്രീസറിൽ ഒരു 10 മുതൽ 12 മണിക്കൂർ വരെ വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഐസ്ക്രീമൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചേർത്ത അത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരുപാട് സ്കൂപ്പ് ഐസ്ക്രീം നമുക്ക് കിട്ടി. പിന്നെ സീതപ്പഴത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വേറെ എസൻസ് ഒന്നും ഇതിനകത്ത് ചേർത്തില്ല, അതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണത്. അപ്പോൾ 2 ഐസ്ക്രീമും ഒന്നിനൊന്നും വെച്ചായിരുന്നു കേട്ടോ. നമ്മൾ നട്ട്സ് ഇട്ടെടുത്തില്ല, അതും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ഐസ്ക്രീം റെസിപ്പിയാണിത്. എളുപ്പവും മാത്രമല്ല, നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. മാത്രമല്ല ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. താങ്ക് യു.